കത്തോലിക്ക വാർത്തകൾ വായിക്കുന്നത് ദിയ എസ് പാലമറ്റം. ക്ലാസ് 8 സെന്റ് ഡൊമിനിക് സൺഡേ സ്കൂൾ മുണ്ടാങ്കൽ. പ്രധാന വാർത്തകൾ. കാപട്യം ആത്മാവിനെ ബാധിക്കുന്ന ഗുരുതരമായ രോഗമാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. സ്നേഹത്തിന് അർത്ഥം എന്ന് തുടങ്ങുന്ന മറ്റൊരു ദിവ്യകാരുണ്യ ഗാനവുമായി സിസ്റ്റർ റിൻസി അൽഫോൻസ്. ഫ്രാൻസിസ്കൻ സന്യാസി സഭയിലെ സിസ്റ്റർ മേരി കൊളയത്തെ ദൈവദാസിയായി പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി. കാപട്യം ആത്മാവിനെ ബാധിക്കുന്ന ഗുരുതരമായ രോഗമാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. സ്വന്തം താല്പര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ വിശ്വാസത്തിൽ കാപട്യം കാണിക്കരുതെന്നും വിശ്വാസി സമൂഹത്തെ ഉദ്ബോധിപ്പിച്ച് ദൈവത്തിന്റെ സമൃദ്ധിയിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും തനിക്ക് ആകെയുണ്ടായിരുന്ന ചെമ്പ് നാണയം പോലും ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്ത സുവിശേഷത്തിലെ വിധവയെ വിശ്വാസത്തിൽ നാം മാതൃകയാക്കണമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. സിസ്റ്റർ റിൻസി അൽഫോൻസിന്റെ സ്വരമാധുരിയിൽ മറ്റൊരു ദിവ്യകാരുണ്യ ഗാനം കൂടി പുറത്തിറങ്ങി. സ്നേഹത്തിന് അർത്ഥം എന്ന് തുടങ്ങുന്ന ഗാനം ചിട്ടപ്പെടുത്തിയത് ഫാദർ ജോസഫ് മുക്കണ്ടാണ്. ഫ്രാൻസിസ്കൻ സന്യാസി സഭയിലെ സിസ്റ്റർ മേരി കൊളയത്തെ ദൈവദാസിയായി പ്രഖ്യാപിച്ചു. പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ പൂഞ്ഞാർ മണിയൻകുന്ന് തിരുഹൃദയ ദേവാലയത്തിൽ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന സമൂഹ ദിവ്യബലി മധ്യയാണ് പ്രഖ്യാപനം. സിസ്റ്റർ മേരി കൊളയത്തെ ദൈവദാസിയായി ഉയർത്തുന്നതിന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അനുമതി ലഭിച്ചതായുള്ള ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിയുടെ അറിയിപ്പും രൂപതാധ്യക്ഷന്റെ നാമകരണ നടപടി വിജ്ഞാപനവും ദിവ്യബലി മധ്യയിൽ വായിച്ചു. ഇന്നത്തെ വചനം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. മത്തായി 18:18. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.